അപ്പോൾ ഗൈസ് എന്താണ് നമ്മൾ രാവിലെ തന്നെ നമ്മളെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കാട്ടോ. അത്യാവശ്യം നല്ലോണം മീൻ കിട്ടിയിട്ടുണ്ട്. നല്ലതാ ചെറിയ ചെമ്മീൻ സൂം ചെയ്ത് കാണിച്ചിട്ട്. പിന്നെ അതാ നല്ല ചുള്ളിക്കോട്ടി. പിന്നെ അതാക്കണ നല്ല മുഴു. ഇതൊക്കെ അതാ നാടൻ മുഴാട്ടോ, ആഫ്രിക്കൻ അല്ല. ഏതാ സൈസ് നോക്കി, ഒരു രക്ഷയില്ല, അടിപൊളിട്ടോ, നല്ല സൈസ് ഉണ്ട്. അതേമാതിരി തന്നെ വേറൊരു മുഴു, വേറെ അതൊരു മുഴു. പിന്നെ എന്താ ബ്രാല് ഇതാക്കണ ബക്കറ്റിൽ ഇതാ ബ്രാല് നല്ലതാ അടിപൊളി പച്ചോലൊക്കെ എടുത്തോ. ഏതാ സൈസ് പച്ച. അപ്പോൾ അത്യാവശ്യം നല്ല മീൻ കിട്ടിയിട്ടുണ്ട് തന്ന്. മുഴുവാണ് കേട്ടോ. അത്ര വലുപ്പമുള്ള മുഴുവനൊന്നും നമുക്ക് സാധാരണ അങ്ങനെ കിട്ടില്ല. വേനലിലൊക്കെ കിട്ടുന്ന മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു മെലിഞ്ഞ് കിടക്കും, വലിയ തിന്നാൻ കിട്ടാതെ. ഇതൊക്കെ ഇപ്പോൾ നല്ല തീറ്റി അടിച്ച് നല്ല സെറ്റപ്പായ സാധനമാണ്.